ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിത തോട്ടി. കൊച്ചിയുടെ അടിപ്പടവിൽ മലം നിറച്ച പാട്ടയുമായി അയാൾ നിന്നു. യാർ നീ? കഴിഞ്ഞ നൂറ്റാണ്ട് ചോദിച്ചു. നാൻ ഇശക്കി മകൻ കുപ്പയാണ്ടി. അയാൾ വിനീതനായി. ലോകം വിധിച്ചു. നീ തോട്ടി, നീചജാതി, ജന്മപാപി, അസ്പൃശ്യൻ, ദൃഷ്ടിയിലും പെട്ടാൽ ദോഷമുള്ളവൻ. ശിഷ്യനായ വേലായുധൻ നാണുഗുരുവിനോട് ചോദിച്ചു, തോട്ടി ബ്രഹ്മമാണോ? ഗുരു പറഞ്ഞു, തോട്ടിയും ബ്രഹ്മം, മലവും ബ്രഹ്മം. ബോട്ടുചട്ടിയിൽ ഗാന്ധി പറഞ്ഞു, തോട്ടിയിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം അവന്റെ മലത്തിൻ്റെതല്ല, നിങ്ങളുടെ മലത്തിൻ്റെതാണ്. അപ്പോൾ കൊച്ചിയുടെ പിത്തം പിടിച്ച മണ്ണ് നീരുകെട്ടിയ കാലുകൾ കവച്ചു നിന്ന് അമറിക്കൊണ്ട് ലോറൻസ് ചേട്ടനെ പെറ്റു. പൊക്കിളിൽ നിന്ന് ചെങ്കുടി വലിച്ചൂരിയെടുത്ത് ഉയർത്തിപ്പിടിച്ച് ഭൂമിയുടെ പടവുകൾ ഇറങ്ങിച്ചെന്ന് കുപ്പയാണ്ടിയുടെ തോളിൽ കൈവച്ച് ലോറൻസ് ചേട്ടൻ വിളിച്ചു, സഖാവേ. അയാൾ ആദ്യമായി പാതാളത്തിൽ നിന്ന് കണ്ണുകൾ ഉയർത്തി. മലത്തിൽ നിന്ന് മാനത്തേക്ക് നോക്കി. സൂര്യൻ അയാളുടെ കണ്ണുകൾക്ക് തീയിട്ടു. കുപ്പയാണ്ടിയുടെ പരമ്പര ഇപ്പോഴും കൊച്ചിയിലുണ്ട്. കോർപ്പറേഷനിൽ മാലിന്യം നീക്കുന്നു. ലോറൻസ് ചേട്ടന് 90 കഴിഞ്ഞു. ആണിക്കിടക്കയിൽ മരണകാലം കാത്തുകിടക്കുന്നു. ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ കവിത തോട്ടി.